Welcome to Sister's Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മഷ്റൂം ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ അതിൻ്റെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് സമയമെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ വെജിറ്റബിൾസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയും അതുപോലെ റൈസ് വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്ന് പെട്ടെന്ന് തന്നെ ലഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ, അതുപോലെ കമൻറ്റ്സ് ആഡ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി ഒരു 20 മിനിറ്റ് വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ്. ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വയ്ക്കുന്നത്. ഈ 2 കപ്പ് ബസ്മതി റൈസിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2.5 കപ്പ് വെള്ളമാണ്. അതായത് 1 കപ്പിന് 1.25 കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ 2 കപ്പിന് 2.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് ആദ്യം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 2.5 കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ റൈസ് വേവുന്ന സമയത്ത് അത് തമ്മിലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വെള്ളത്തിലൊന്ന് ചെക്ക് ചെയ്യുക ഉപ്പ് പാകമാണോ എന്നുള്ളത്. ഒരു കുറച്ച് ഉപ്പ് ഒന്ന് കയറി നിൽക്കണം, അതാണ് അതിൻ്റെ പരിമം. അപ്പോൾ റൈസിൽ കറക്റ്റ് ഉപ്പായിക്കോളും. ഇനി നമുക്കിത് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ഒരു വിസിൽ അടിച്ചതിന് ശേഷം ആവി നല്ലോണം പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അരി നല്ലപോലെ വെന്തിട്ടുണ്ട്. തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ടാണ് വെന്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഈ അരി തണുത്തതിന് ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ടെന്ന് നോക്കാം. ഓൾറെഡി വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന 2 കപ്പ് റൈസ്, കുക്കിംഗ് ഓയിൽ 2-3 ടേബിൾ സ്പൂൺ, പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്തതാണ്. കോളിഫ്ലവർ 3 ടേബിൾ സ്പൂൺ, ക്യാബേജ് 3 ടേബിൾ സ്പൂൺ, ബീൻസ് 3 ടേബിൾ സ്പൂൺ, ക്യാരറ്റ് 3 ടേബിൾ സ്പൂൺ, ക്യാപ്സിക്കം 3 ടേബിൾ സ്പൂൺ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം വളരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഞാനിപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് വെജിറ്റബിൾസ് എടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പഞ്ചസാര 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, റൈസിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. മഷ്റൂം ചെറുതായിട്ട് അരിഞ്ഞത് 1.5 കപ്പ്, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉള്ളിത്തണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് 1/2 കപ്പ്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്രൈഡ് റൈസിനകത്തെ. പിന്നെ വേണ്ടത് ചില്ലി ഗാർലിക് സോസാണ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. ചില്ലിയും ഗാർലിക്കും കൂടി എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നു. പിന്നെ വേണ്ടത് സോയാ സോസ്. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂമും കോളിഫ്ലവറും ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുക. ആദ്യം നമുക്ക് കോളിഫ്ലവർ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മഷ്റൂം ചേർക്കാം. നമുക്കിനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. കാരണം മഷ്റൂമിലെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം.
ഒരു 2-3 മിനിറ്റ് മതിയാവും. ഇത് മഷ്റൂമിലെ വെള്ളമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ മഷ്റൂമിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. സാധാരണ ചില മഷ്റൂമിൽ നല്ലപോലെ വെള്ളം വരാറുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. 1 സ്പൂൺ പെപ്പർ പൗഡർ ചേർക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചില്ലി ഗാർലിക് ചട്നിയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്യാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. കോളിഫ്ലവറും മഷ്റൂമും ഒക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. ഒരുപാട് ഫ്രൈ ആയി പോകരുത്. ജസ്റ്റ് പച്ചമണമൊക്കെ പോകുമ്പോൾ അതിന് മൂപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഇതുപോലെ തന്നെ കുറച്ച് മൂപ്പിക്കുക. ഏകദേശം ട്രാൻസ്പെറൻ്റ് ആവുന്ന വരെ. എന്നുവെച്ചാൽ ഒന്ന് ക്രഞ്ചി ആയിരിക്കണം, വല്ലാതെ മൂത്ത് പോകരുത്. ഒനിയൻ ഏകദേശം ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ഞാനിവിടെ ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം ഇത്രയാണ് ചേർക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും 1-2 വെജിറ്റബിൾസ് ആയാലും മതി. ക്യാബേജൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ സ്പ്രിംഗ് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി ഇരിക്കുന്ന സ്പ്രിംഗ് ഓണിയൻ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വെജിറ്റബിൾസ് നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതായത് ഒരുപാട് വേവരുത്. നമുക്ക് ഫ്രൈഡ് റൈസിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വെജിറ്റബിൾസിനെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. കാരണം മഷ്റൂമിൽ ചേർത്തിട്ടുണ്ട്, റൈസിലും ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. പിന്നെ നമ്മൾ സോയാ സോസ് ലാസ്റ്റിൽ ആഡ് ചെയ്യുന്നുണ്ട് ഫ്രൈഡ് റൈസിൽ. അതിനകത്ത് ഉപ്പുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഉപ്പ് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മഷ്റൂമും കോളിഫ്ലവറും കൂടി ചേർക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഈ വെജിറ്റബിൾസിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഗാർലിക് സോസ് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ സോയാ സോസ് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഗാർലിക് സോസ് ഓപ്ഷണലാണ്. അത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് പെപ്പർ പൗഡർ ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ, 1-1.5 ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കുക. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോഴും നോക്കണം, ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് നല്ലവണ്ണം മിക്സ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം റൈസ്. അപ്പോൾ ഫ്രൈഡ് റൈസ് റെഡിയാവും. ഇവിടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളുടെ ഈസി മഷ്റൂം ഫ്രൈഡ് റൈസ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ തലേന്ന് തന്നെ റൈസ് റെഡിയാക്കി വെക്കുക, അതുപോലെ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെക്കുക എന്നുണ്ടെങ്കിൽ രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ, ലഞ്ചിന് കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ ആഡ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. താങ്ക് യു.